ഹലോ ഗായ്സ്, വൈൽഡ് ലെൻസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈൽഡ് ലെൻസ് ഇതുവരെ ഇല്ലാത്ത കുറച്ചും കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. സോ വീഡിയോ എന്താണെന്ന് പറയണ്ടേ, സൂചിപ്പാറ എന്നെല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ. സൂചിപ്പാറേൻ്റെ അടിയിലൂടെ ഒരു കുഞ്ഞു പുഴ ഒഴുകുന്നുണ്ട്. അതായത് സൂചിപ്പാറേൻ്റെ വെള്ളവും കാന്തമ്പാറയുടെ വെള്ളവും കള്ളാടിപ്പുഴ എന്ന 3 പുഴയുടെ വെള്ളവും ഒത്തൊരുമിച്ച് ചാലിയാറായി മാറുന്ന സ്ഥലം. അവിടം വരെ ചെറിയൊരു ട്രിപ്പ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കാം അല്ലേ. സോ നമുക്ക് ട്രിപ്പിലേക്ക് കിടക്കാം. വരും പോവാം. ഗായ്സ്, അപ്പോൾ ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ബൈക്കിൽ വല്ല റോഡിലൂടെയും പോകുമായിരിക്കുന്നല്ലേ. എന്നാൽ ഇത്തവണ തികച്ചും ഡിഫറെൻ്റ് ആയിട്ടാണ് പോകുന്നത്. ഞങ്ങളൊരു പുഴയിലൂടെ നടന്നാണ് പോകുന്നത്. നമുക്ക് ഒരു ട്രക്കിംഗ് ഒക്കെ വേണമെങ്കിൽ പറയാം. ഞങ്ങളുടെ കയ്യിൽ ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ജേണി ഇവിടെ നിന്നാണ് സ്റ്റാർട്ടാകുന്നത്. ഞങ്ങൾ ഫ്രണ്ട്സ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട്സ് എൻ്റെ കൂടെ അൻസിൽ, അനീഷ്, ബോത്ത് ആർ മൈ ഫ്രണ്ട്സ്. അവരെൻ്റെ കൂടെ ഉണ്ട്. സോ അവരാണ് മുന്നിൽ നടന്ന് വഴി കാട്ടുന്ന. അതിൽ അൻസിൽ എന്ന് പറഞ്ഞ ഫ്രണ്ടിനാണ് വഴിയും കാര്യങ്ങളും കറക്റ്റ് അറിയുന്നത്. അപ്പോൾ അവൻ മുന്നിൽ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു പകുതി എത്തിയിട്ടുണ്ട്. ഏലവേൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞങ്ങളിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നടന്നു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കൂടെ എൻ്റെ വേറെ ഫ്രണ്ട്സും ഉണ്ട്. എൻ്റെ ബ്രദറുണ്ട്. ബ്രദറിൻ്റെ വുഡ് ബി ഉണ്ട്, പേര് പറയുന്നില്ല. വേറെ ഫ്രണ്ട് ഉള്ളത് അനീഷ്. 2 അനീഷുമാരുണ്ട്. അവരൊക്കെ എൻ്റെ കസിൻസായിട്ട് വരുന്നതാണ്. പിന്നെ ബോത്ത് ഒരു ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ജേണി സ്റ്റാർട്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാം, അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലുണ്ടാവില്ലേ. നമുക്ക് സ്ഥലം കാണില്ലേ. ലെറ്റ്സ് ഗോ.
അപ്പോൾ ഗായ്സ്, നമ്മൾ വീണ്ടും നമ്മളുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. മുന്നിൽ തന്നെ കാണാം കറക്റ്റ് മലയായിട്ട് കിടക്കുന്ന സൂചിപ്പാറ. അതാണ് ആക്ച്വലി സൂചിപ്പാറ. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണാമല്ലോ, നേരെ പിറകിൽ കണ്ടില്ലേ ഏറ്റവും വലിയൊരു മലയായിട്ട് കിടക്കുന്ന പാറ പോലെ. അവിടുന്ന് ആ വെള്ളച്ചാട്ടം വീഴുന്നുണ്ട്. ആ കാണുന്നതാണ് സൂചിപ്പാറ. അതിൻ്റെ ടോപ്പ് പൊട്ടിപ്പോയി എന്നാണ് പറയുന്നത്. കറക്റ്റ് ഡീറ്റെയിൽസ് എനിക്കറിയില്ല. ഇവിടുത്തെ പഴയ ആൾക്കാർ, എൻ്റെ സ്ഥലം തന്നെയാണ് എങ്കിലും പോലും എനിക്ക് അതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല. അതിൻ്റെയും താഴേക്കാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് തന്നെ കാണാം താഴോട്ട് എത്രയ്ക്കും ഡേഞ്ചറാണെന്ന്. പുഴയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയ്ക്കും ഡേഞ്ചറാണ്. ഞങ്ങൾ മാക്സിമം എന്തായാലും നിങ്ങളെ വ്യൂസുകളും കാര്യങ്ങളും കാണിച്ചു തരുന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത താഴേക്കുള്ള ഇറങ്ങാൻ നേരമായിട്ടുണ്ട്. മെല്ലെ പയ്യെ ഞങ്ങൾ അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കട്ടെ എങ്ങനെയുണ്ട്. ഫ്രണ്ട്സ്, എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഫ്ലഡിൻ്റെ ഒരാഴെത്രയായിരുന്നു എന്ന്. ആ കാണുന്ന പാറക്കെട്ടുകളൊക്കെ അവിടെ നിന്ന് ഒലിച്ചു വന്ന പുത്തുമലന്ന് അതിൻ്റെ വേസ്റ്റാണ് കിടക്കുന്നത്. അത് ദൂരെ കണ്ടോ, അതാണ് സൂചിപ്പാറ കേട്ടോ. അതിൻ്റെ ടോപ്പിലായിട്ടാണ് സൂചിപ്പാറ വാട്ടർഫാൾസ് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇവിടുന്ന് നോക്കിയാൽ കാണാം. കണ്ടില്ലേ സൂചിപ്പാറ കറക്റ്റ് കാണാം. പണ്ട് അതിന് കറക്റ്റ് സൂചി പോലെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇടി പൊട്ടിയിട്ട് പോയതാന്നൊക്കെ പറയുന്നുണ്ട്. നല്ല റിയൽ ഡേഞ്ചർ വഴിയാണ്. മെല്ലെ ഇറങ്ങുന്നുണ്ട്. പോയേക്കാം. ഫുൾ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വേണ്ടി ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ താഴെത്തും. വടിയും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് ഞങ്ങൾ പയ്യെ ഇറങ്ങുന്ന നോക്കാം താഴേക്ക് എന്താ സ്ഥിതികളെന്നൊക്കെ. നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം കണ്ടില്ലേ വഴിയൊക്കെ ഭയങ്കര മോശമാണ്. വെള്ളം വരുന്നുണ്ട്. ഇപ്പം തന്നെ വെള്ളം കുറവാട്ടോ, തീരെ വരൾച്ച വന്നേക്കുന്നത്. ഫുള്ള് ഇടിഞ്ഞു പൊളിഞ്ഞ് പോയതുകൊണ്ട് ഉറവുകളൊന്നും ഇല്ലാത്തതുകൊണ്ടേ എല്ലാ വെള്ളവും തീരുമാനമായിട്ടുണ്ട്. അവർ രണ്ടാളും വരുന്നുണ്ട്. ഒന്ന് ചാടി ഇറങ്ങി ഓടി വരുന്നുണ്ട്. നല്ല റിസ്ക്കിയാണ്. ഇനിയിപ്പോൾ തിരിച്ചെങ്ങനെ കയറുകയെന്നറിയില്ല. തിരിച്ച് കയറുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നത് ദൈവത്തിനറിയാം. ചെറിയൊരു ഗുഹ കണ്ടിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഗുഹേൻ്റെ ഉള്ളിലൂടെ കയറി നോക്കാം. ഗുഹ എന്നൊന്നും പറയാനില്ല, ഒരു പാറേൻ്റെ ഇടയിലൂടെ ജസ്റ്റ് അങ്ങോട്ട് കയറിപ്പോന്നു. പിന്നെ ഫ്രണ്ട്സ്, ക്യാമറ കുറച്ച് ഡള്ളായിരിക്കും ഉള്ളിൽ പോയി കഴിഞ്ഞാൽ. വെളിച്ചം കുറയുമ്പോൾ എന്തോ നോയ്സ് ഭയങ്കരമായിട്ട് കയറുന്നുണ്ട്. അതെന്താണെന്നറിയില്ല. ഇത്രയും കാലം ഈ പ്രോബ്ലം ഇല്ലായിരുന്നു, ഇപ്പോൾ വീണ്ടും വന്നു തുടങ്ങിയതാണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ, അപ്ഡേഷനിൽ കുറേ പ്രോബ്ലംസ് വരുന്നുണ്ട്. എന്തൊക്കെയാ പ്രശ്നങ്ങളെന്നറിയില്ല. ക്യാമറ ഒരു വലിയ ഇഷ്യൂ ആയിട്ട് മാറുന്നുണ്ട്. ക്യാമറയിലേക്ക് ഞങ്ങൾ എന്തായാലും മൂവ് ചെയ്യുന്നുണ്ട്. ബട്ട് സാമ്പത്തികം ഭയങ്കര ഡള്ളായതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ഫോൺ മാത്രം ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുന്നത്. സോ ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഷുവറായിട്ടും ഞങ്ങൾ ക്യാമറയൊക്കെ എടുത്ത് അടിപൊളി സ്ഥലങ്ങൾ ഇതുപോലെ വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നതാണ്. ഞങ്ങളിപ്പോൾ വീണ്ടും താഴോട്ട് ഇനിയും ഇറങ്ങാനുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു 2-3-4 കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ എന്താ സ്ഥിതി എന്നുള്ളത് താഴെ പോയാലേ അറിയുള്ളൂ. പുത്തുമലിൽ നിന്ന് വന്ന ഒരുപാട് വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, വീടിൻ്റെയും എല്ലാത്തിൻ്റെയും, കാറിൻ്റെ, ബൈക്കിൻ്റെ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ. പുത്തുമലിൽ നിന്ന് വലിയൊരു സാധനം ഒലിച്ച് വന്നിട്ടുണ്ട്. സ്റ്റവിങ് സ്റ്റെറ്റർ എന്ന് പറയും. ഈ റോഡ് പണിക്കൊക്കെ യൂസ് ചെയ്യുന്ന മിക്സ്ചറാണ്. അതിൻ്റെ പാർട്സ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. താഴെ പോയാലേ അറിയുള്ളൂ. അപ്പോൾ താഴെ ജോയിനിങ് പോയിൻ്റ് ഉണ്ട്, അതായത് ചുളിക്കപ്പുഴ അങ്ങനെ പറഞ്ഞ് 2-3 പുഴകളുണ്ട്. ഇത് കണ്ടില്ലേ, അവന് ഒരു കുരങ്ങൻ്റെ കയ്യിൽ പൂമാല ടീസ് ഫുൾ മലയും കയറി ചാടി ഓടി നടക്കുന്നുണ്ട്. സംഭവം അടിപൊളിയാണ്, നല്ല പ്ലേസാണ്. അഡ്വഞ്ചർ ട്രിപ്പിനൊക്കെ ആക്കി കഴിഞ്ഞാൽ ഒരുപാട് നല്ല കാഴ്ചകളും കാണാൻ പറ്റുന്ന സ്ഥലമാണ്. എങ്കിൽ കൂടെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാരണം ഡേഞ്ചറാണ്.
ഞങ്ങളിപ്പോൾ ഇതാ വീണ്ടും താഴോട്ട് ഇനിയും ഇറങ്ങാനുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു 2-3-4 കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ എന്താ സ്ഥിതി എന്നുള്ളത് താഴെ പോയാലേ അറിയുള്ളൂ. പുത്തുമലയിൽ നിന്ന് വന്ന ഒരുപാട് വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, വീടിൻ്റെയും കാറിൻ്റെ ബൈക്കിൻ്റെ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. പുത്തുമലയിൽ നിന്ന് വലിയൊരു സാധനം ഒലിച്ച് വന്നിട്ടുണ്ട്. സ്റ്റവിങ് സ്റ്റെറ്റർ എന്ന് പറയും. ഈ റോഡ് പണിക്കൊക്കെ യൂസ് ചെയ്യുന്ന മിക്സ്ചറാണ്. അതിൻ്റെ പാർട്സ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. താഴെ പോയാലേ അറിയുള്ളൂ. അപ്പോൾ താഴെ ജോയിനിങ് പോയിൻ്റ് ഉണ്ട്. അതായത് ചുളിക്കപ്പുഴ അങ്ങനെ പറഞ്ഞ് 2-3 പുഴകളുണ്ട്. ആ പുഴയും കാന്തമ്പാറ വാട്ടർഫോൾസും ഇതും മിക്സ് ചെയ്യുന്ന അത് താഴെ കണ്ടില്ലേ, ആ മല തന്നെ നേരെ താഴെ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നൊരു പോയിൻ്റ് വരുന്നതാണ്. അവിടെ നിന്നാണ് ചുളിക്കപ്പുഴ മിക്സ് ആവുന്നത് ഇതിലേക്ക് സൂചിപ്പാറയായിട്ട്. അവിടെ നിന്നാണ് ചാലിയാറായിട്ട് ഇത് ഉത്ഭവിക്കുന്നത്. ചാലിയാറിൻ്റെ കൈവഴി അങ്ങനെ വേണമെങ്കിലൊക്കെ പറയാം. ചാലിയാറായിട്ടാണ് പറയൽ. അപ്പോൾ ഫ്രണ്ട്സ്, വയലൻസ് ഇന്നത്തെ ചാലിയാർ പുഴയുടെ വീഡിയോ അവസാനിപ്പിക്കാനുള്ള ടൈമായിട്ടുണ്ട്. വേറെ ഒന്നും ഉണ്ടല്ല, കയ്യിലുണ്ടായിരുന്ന ഫുഡ് കഴിഞ്ഞു. പിന്നെ ടൈം ഒരുപാട് 4:30 കഴിഞ്ഞിപ്പോൾ. അപ്പോൾ ഇനിയും താഴോട്ട് പോകണമെങ്കിൽ ഒന്ന് ഫുഡ് വേണം, പിന്നെ വെളിച്ചം വേണം, പിന്നെ മൊബൈലിലൊക്കെ ചാർജ് ഒക്കെ തള്ളാണ്, ഒക്കെ കഴിയാനായി. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞങ്ങൾ ചെയ്യണമെന്നുണ്ട്, പാർട്ട് 2 ആക്കിയിട്ട്. പക്ഷേ ഈ വീഡിയോയ്ക്ക് എങ്ങനെ സപ്പോർട്ട് കിട്ടുന്നു അതിനനുസരിച്ച് ഞങ്ങൾ മാക്സിമം നെക്സ്റ്റ് വീഡിയോസ് ഇടുന്നതാണ് ഇതിനെക്കുറിച്ചുള്ള. അതായത് പാർട്ട് 2, ചാലിയാറിൻ്റെ പാർട്ട് 2. ഇവിടുന്ന് താഴോട്ട് എങ്ങനെ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ അതിന്. അപ്പോൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലിരിക്കുന്ന ബെൽ ബട്ടൺ അടിച്ച് പൊളിക്കുക. മാക്സിമം ഞങ്ങളുടെ ചാനലിൽ റീച്ച് ചെയ്യുക. ഞങ്ങൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നതാണ്. സോ സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. ഐ ആം ജിഷ്ണു. ലവ് യു. ടേക്ക് കെയർ.